നിരവധി ക്രൈസ്തവ വിശ്വാസികൾ ബൈബിളിന്റെ കയ്യെഴുത്തുപ്രതികൾ തയ്യാറാക്കുകയും ബൈബിൾ പകർത്തി എഴുതുകയും ചെയ്തതിനെ പറ്റിയുള്ള വിശേഷങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ബെൽസിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ദൈവവചനത്തിൽ ആഴപ്പെടുന്നതിനായി ബൈബിൾ പകർത്തി എഴുതിയ ഒരു വൈദികനെ കുറിച്ചുള്ള വിശേഷമാണ് ഇനി നമ്മൾ കാണുന്നത്. തൃശ്ശൂർ അതിരൂപതയിലെ പെരിഞ്ചേരി തിരുഹൃദയ തീർത്ഥാടന കേന്ദ്രത്തിലെ ഫാദർ ആന്റണി ആലൂക്കയാണ് 1.5 വർഷം കൊണ്ട് സമ്പൂർണ്ണ ബൈബിൾ നോട്ട് ബുക്കിലേക്ക് പകർത്തി എഴുതിയത്. അതിരൂപതയിലെ വൈദികരുടെ വാർഷിക ധ്യാനത്തിൽ അദിലാബാദ് രൂപത ബിഷപ്പ് മാർ പ്രിൻസ് പാണേങ്ങാടൻ നൽകിയ ധ്യാന ചിന്തകളാണ് ആദ്യം മനസ്സിൽ പ്രചോദനമായത്. നിരവധി ക്രൈസ്തവ വിശ്വാസികൾ ബൈബിൾ പകർത്തി എഴുതിയെങ്കിൽ എന്തുകൊണ്ട് വൈദികനായ തനിക്കും ഇത് കഴിയില്ല എന്ന ചിന്തയും മനസ്സിലുണ്ടായി. 36 വർഷത്തെ എൻ്റെ വൈദിക ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വർഷമാണ് ഈ വർഷം. അതിന് മുഖ്യ കാരണം 1.5 വർഷം കൊണ്ട് സമ്പൂർണ്ണ ബൈബിൾ പകർത്തി എഴുതാൻ സാധിച്ചു എന്നുള്ളതാണ്. 14 പള്ളികളിൽ ഞാൻ സേവനം ചെയ്തിട്ടുണ്ട്. ഈ കാലയളവിൽ 5 പള്ളികൾ പുതുക്കിപ്പണിയാനും ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ പുതുക്കിപ്പണിയുവാനും സാധിച്ചു. എന്നാൽ അതിനേക്കാൾ ഏറെ വിലമതിക്കുന്ന ഒരു നേട്ടമായിട്ടാണ് ബൈബിൾ പകർത്തിയതിനെക്കുറിച്ച് ഞാൻ വിലയിരുത്തുന്നത്. ഈ സമ്പൂർണ്ണ ബൈബിൾ പൂർണ്ണമായിട്ടും പകർത്തി എഴുതുവാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ ഞങ്ങളുടെ അതിരൂപതയിലെ വൈദികരുടെ വാർഷിക ധ്യാനം നയിച്ചത് അഡിലബാദ് രൂപത ബിഷപ്പ് ആൻ്റണി പാണേങ്ങാടൻ പിതാവാണ്. അദ്ദേഹത്തിൻ്റെ ധ്യാന ചിന്തകളും അവതരണ ശൈലിയും പൂർണ്ണമായിട്ടും ബൈബിളിൽ നിന്നുള്ളതായിരുന്നു. ഒരു സംഭവം പോലും പുറമെ നിന്ന് അദ്ദേഹം അവതരിപ്പിച്ചിട്ടില്ല. ആ ഒരു സംഗതി എന്നെ വളരെയേറെ ആകർഷിച്ചു. പിതാവുമായിട്ടുള്ള സംസാരത്തിൽ ബൈബിളിൽ നിന്നുണ്ടായ ആഭിമുഖ്യം, അതിനോടുള്ള സ്നേഹം എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. വൈദിക പരിശീലന കാലഘട്ടത്തിലുണ്ടല്ലോ, ബൈബിളിനെ കുറിച്ച് ഒത്തിരിയേറെ പഠിച്ചിട്ടുണ്ട്, പഠിക്കാൻ വേണ്ടി ബൈബിൾ വായിച്ചിട്ടുണ്ട്. എന്നാൽ തുടർച്ചയായി വചനം വായിച്ച് പഠിക്കാനും പകർത്തി എഴുതുവാനും ഉള്ള ഒരു പ്രേരക ശക്തിയായിട്ട് മാറി ഈ ചിന്തകളൊക്കെ. ലോക്ക്ഡൗൺ കാലത്ത് കൂടുതൽ സമയം ലഭിച്ചതോടെ പകർത്തിയെഴുത്ത് വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ സാധിച്ചു. ആദ്യം പുതിയ നിയമവും പിന്നീട് പഴയ നിയമവും പകർത്തിയെഴുതി. 200 പേജുകളുള്ള 37 പുസ്തകങ്ങളാണ് ബൈബിൾ പകർത്തിയെഴുതാൻ അച്ഛൻ ഉപയോഗിച്ചത്. വചനം പകർത്തിയെഴുതുമ്പോൾ ഒരു അദൃശ്യ ശക്തി തന്നിൽ സ്വാധീനം ചെലുത്തിയിരുന്നതായി അനുഭവപ്പെട്ടതായും അച്ഛൻ പറയുന്നു. ആദ്യമായിട്ട് ഞാൻ എഴുതിയത് പുതിയ നിയമമാണ്. പുതിയ നിയമം എഴുതാൻ വളരെ സന്തോഷമായിരുന്നു. ഈശ്വരവചനങ്ങൾ പകർത്തി എഴുതുന്നതിൽ വലിയ ആനന്ദം കണ്ടെത്തി. പുതിയ നിയമം എഴുതി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ചിന്ത ഉദിച്ചു. എന്തായാലും പുതിയ നിയമം എഴുതി കഴിഞ്ഞല്ലോ, എന്നാൽ പിന്നെ പഴയ നിയമം കൂടെ പകർത്തി എഴുതിക്കൂടെ? നിനക്കത് സാധിക്കും, നീ എഴുതി തുടങ്ങിക്കോ, പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ളൊരു ഉൾവിളി എനിക്കുണ്ടായി. ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ പഴയ നിയമവും പകർത്തി എഴുതുവാൻ തുടങ്ങി. 37 പുസ്തകങ്ങളിലാണ് ഇത് പകർത്തി എഴുതിയിട്ടുള്ളത്. 200 പേജിലുള്ള വരയിട്ട 37 പുസ്തകങ്ങൾ. ഈ വചനം പകർത്തി എഴുതാനായിട്ട് പ്രത്യേകമായിട്ടുള്ള സമയമൊന്നും നോക്കി വച്ചിരുന്നില്ല. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ വചനം എഴുതുക എന്നുള്ളതാണ്. പിന്നീട് എപ്പോഴൊക്കെ ഒഴിവ് കിട്ടുന്നോ അപ്പോഴൊക്കെ വചനം പകർത്തി എഴുതാൻ താല്പര്യവും ആഗ്രഹവും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ വചനമെഴുത്ത് പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചത്.